ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി 800 mpfi വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ ഇച്ചിരി ദൂരം പോയി കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് ചിലപ്പോൾ അത്രയും ദൂരം പോകണമെന്നില്ല, വണ്ടി ഓഫ് ചെയ്തു. പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. പിന്നെ കുറേ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ടാവും. ഒരു 4-5 ക്രാങ്ക്, ചിലപ്പോൾ ഒരു 10 ക്രാങ്ക് വരെ അടിച്ച് കഴിയുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ സ്റ്റാർട്ടാവുന്നില്ല. എന്നാൽ എപ്പോഴും കംപ്ലൈൻ്റ് ഇല്ല, വല്ലപ്പോഴേ കംപ്ലൈൻറ്റ് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ ഇതിനകത്ത് കസ്റ്റമർ മാറിയിട്ടുണ്ട്. പക്ഷേ കംപ്ലൈൻറ്റ് ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. വണ്ടിയുടെ കംപ്ലൈൻറ്റ്, വണ്ടി കുറച്ച് ദൂരം നമ്മൾ ഓടിച്ച് കഴിഞ്ഞിട്ട് വണ്ടി ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ സ്റ്റാർട്ടാവുന്നില്ല. പക്ഷേ പിന്നെ ചിലപ്പോൾ 1-2 ക്രാങ്ക് അല്ലെങ്കിൽ ഒരു 3-4 ക്രാങ്ക് അടിക്കുമ്പോഴത്തേക്ക് അങ്ങ് സ്റ്റാർട്ടാവുകയും ചെയ്യും. അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ബാറ്ററിയുടെ പ്രശ്നമല്ല, എന്നാൽ വണ്ടി ഈ സ്റ്റാർട്ടാവാത്ത അവസരത്തിൽ വണ്ടി ക്രാങ്ക് ആവുന്നുണ്ട്, മീൻസ് എൻജിൻ കറങ്ങുന്നുണ്ട്, പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഇതാണ് വണ്ടിയുടെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് ആദ്യം 1-2 വട്ടം വണ്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തൊക്കെ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെയും കസ്റ്റമർ കുറേ ദൂരം ഓടിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെയും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ ഓഫ് ചെയ്തിട്ട് പാർക്ക് ചെയ്തിട്ട് സാധനങ്ങൾ മേടിക്കാൻ പോയിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടാവുന്നില്ല. പക്ഷേ വർക്ക്ഷോപ്പിൽ വണ്ടി നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. 2-3 വട്ടം കസ്റ്റമർ വന്നു. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു റിലേ മാറിയിട്ടുണ്ടായിരുന്നു, ECM റിലേ, അതായത് ഈ റിലേ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റിലേക്ക് കംപ്ലൈൻറ്റ് വന്നാൽ ഇതുപോലെ വണ്ടി സ്റ്റാർട്ടാവാതിരിക്കാം, വല്ലപ്പോഴും വണ്ടി സ്റ്റാർട്ടാവാതിരിക്കാം, ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി സ്റ്റാർട്ടാവാതിരിക്കാം. അപ്പോൾ ഈ റിലേ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇഗ്നിഷൻ ഓൺ ആക്കുന്ന സമയത്ത് അതിനകത്ത് എൻജിൻ ലൈറ്റും അതുപോലെ തന്നെ എൻ്റെ ഇമോബിലൈസറിൻ്റെ ലൈറ്റും കത്തത്തില്ല. അപ്പോൾ കസ്റ്റമർക്ക് ഉറപ്പില്ല ആ സ്റ്റാർട്ടാവാത്ത അവസരത്തിൽ ഇത് കത്തുന്നുണ്ട്. നമ്മളൊരു ഒരു കാര്യം ചെയ്യും, നമുക്ക് ഈ റിലേ ഒന്ന് മാറ്റിയിടാമെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിയിട്ടു. പക്ഷേ 2 ദിവസത്തേക്ക് കുഴപ്പമില്ല, പിന്നെയും ഇതുപോലെ കംപ്ലൈൻ്റ് ആയി. ഇതുപോലെ കടയിൽ പോയി വണ്ടി ഓഫ് ചെയ്തു, പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ കസ്റ്റമർ വണ്ടി കൊണ്ടുവന്നു, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ നമുക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടി. പക്ഷേ കസ്റ്റമർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് വന്നത്, വണ്ടി ഓഫ് ചെയ്തു, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ പമ്പിലോട്ട് കറണ്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അത് കാണിക്കുമെന്ന് അറിയില്ല, എന്തായാലും നമുക്കത് നോക്കാം. ഉള്ളിൽ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ ലൈറ്റുകളെല്ലാം കാണിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ ECM റിലേ കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റും കാണിക്കില്ല. അങ്ങനെ കാണിക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്താണ്, വണ്ടി സ്റ്റാർട്ടാവില്ല. പക്ഷേ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ആ റിലേ മാറ്റി വിട്ടു. പക്ഷേ എന്നിട്ടും 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കംപ്ലൈൻറ്റ് തന്നെയാണ് കസ്റ്റമർക്കുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കിട്ടുമോയെന്നറിയില്ല, ചിലപ്പോൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല വണ്ടി. അപ്പോൾ ഈ റിലേ ഈ എൻജിൻ വാർണിംഗ് ലൈറ്റ് അതുപോലെ തന്നെ ഇമോബിലൈസറിൻ്റെ ലൈറ്റ് കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ആ റിലേയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം, ECM കംപ്ലൈൻറ്റ് കൊണ്ടും വരാം. അപ്പോൾ നമുക്കിപ്പോൾ പമ്പിൻ്റെ ലൈൻ ഒന്ന് നോക്കാം. ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ കറണ്ട് വരുന്നുണ്ടോ. ഫസ്റ്റ് ലാമ്പ് ഇവിടെ എർത്ത് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇപ്പോൾ പമ്പിലോട്ട് പോകുന്ന വയറിൽ, ഇതാണ് ഇതിൻ്റെ പമ്പിലോട്ട് പോകുന്ന വയറ്. അപ്പോൾ ഇതിൽ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഗ്നിഷൻ ഒന്ന് ഓണാക്കി നോക്കാം, കറണ്ട് വരുന്നുണ്ടോ. ചാവി ഒന്ന് ഓണാക്കിയേ. ഇപ്പോൾ ചാവി ഓണാക്കുമ്പോൾ ബൾബ് കത്തുന്നില്ല. ഇപ്പോൾ ചാവി ഓണാക്കുമ്പോൾ പമ്പിൽ കറണ്ട് വരേണ്ടതാണ്, അപ്പോൾ ബൾബ് കത്തുന്നില്ല. ഇനി ഒന്ന് നമുക്ക് ക്രാങ്ക് ചെയ്ത് നോക്കാം. ഒന്ന് ക്രാങ്ക് ചെയ്തേ. ക്രാങ്ക് ചെയ്യുമ്പോൾ ഇതിൽ കറണ്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇഗ്നിഷൻ ഓൺ ആകുമ്പോൾ കറണ്ട് വരണം. ഇനി വണ്ടി ഒന്ന് ഓഫ് ചെയ്തേ. ഇനി ഒന്ന് ഇഗ്നിഷൻ ഓൺ ചെയ്തേ. ഇപ്പോൾ ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ കത്തുന്നുണ്ട്, പമ്പിൻ്റെ മൂളിച്ചും കേൾക്കുന്നുണ്ട്, ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുന്നുണ്ട്. അപ്പോൾ ഇതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ കസ്റ്റമർ കുറേ നേരം വണ്ടി നിർത്തിയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇനിയൊന്ന് ചാവി ഒന്ന് ഓണാക്കിയേ. ഇപ്പോൾ കറണ്ട് വരുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്തേ. ഓഫ് ചെയ്ത് ഓൺ ചെയ്തേ. ചാവി ഓൺ ചെയ്തേ. ഓണാണോ? ഇപ്പോൾ കറണ്ട് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് കറണ്ട് വരുന്നുണ്ട്, ഇടയ്ക്ക് കറണ്ട് വരുന്നില്ല. ഒന്നുകൂടെ ഇഗ്നിഷൻ ഓൺ ചെയ്തേ. ചാവി ഓണാണ്, ഇതിൽ കറണ്ട് വരുന്നത്. ക്രാങ്ക് ചെയ്യുമ്പോൾ കറണ്ട് വരുന്നുണ്ട്. ഒന്നുകൂടെ വണ്ടി ഓഫ് ചെയ്തിട്ട് ഇഗ്നിഷൻ ഓൺ ചെയ്തേ. ഇപ്പോൾ കറണ്ട് വരുന്നുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് വരുന്നുണ്ട്, ഇപ്പോൾ കട്ട് ഓഫ് ആയിട്ടുണ്ട്. ഒന്നുകൂടി ചാവി ഓഫ് ചെയ്ത് ഓൺ ചെയ്തേ. ഇപ്പോൾ കറണ്ട് വരുന്നുണ്ട്, പക്ഷേ ഇടയ്ക്ക് വരുന്നില്ല. ഒന്നുകൂടി ചാവി ഓൺ ചെയ്ത്. ഇപ്പോൾ വരുന്നുണ്ട്. ഒന്നുകൂടെ ഓഫ് ചെയ്ത് ഓൺ ചെയ്തേ. ഇപ്പോൾ വരുന്നുണ്ട്. ഒന്നുകൂടെ ഓഫ് ചെയ്ത് ഓൺ ചെയ്തേ. ഓക്കെ, ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ.
ഓക്കെ, ഓഫ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ചാവി ഓണാക്കുമ്പോൾ ഫസ്റ്റിൽ ഇടയ്ക്ക് 2-3 വട്ടം കംപ്ലയിൻറ്റ് കാണിച്ചു ചാവി. പക്ഷേ ക്രാങ്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് റിലേ വർക്കായിട്ട് ഇതിനകത്ത് കറണ്ട് വരുന്നുണ്ട്, അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവാത്ത അവസ്ഥകൾ വരുന്നുണ്ട്. ഇതാണ് കംപ്ലയിൻറ്റ്. അതായത് കുറേ ദൂരം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് പാർക്ക് ചെയ്തിട്ട് കഴിഞ്ഞ് പിന്നെ കസ്റ്റമർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ കറണ്ട് വരുന്നില്ല. അപ്പോൾ ഇതാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ അത് ഏത് റിലേ ആണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ടെസ്റ്റ് ലാമ്പ് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പമ്പിൻ്റെ റിലേ വരുന്നത്. ഈ കളറാണ് പമ്പിലോട്ട് പോകുന്ന റിലേ വരുന്നത്, കണക്ഷൻ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ റിലേയുടെ അവിടെ കണക്ട് ചെയ്യണം. പക്ഷേ ഇടയ്ക്ക് കറണ്ട് വരും, ചിലപ്പോൾ ക്രാങ്ക് ആകുമ്പോൾ കറണ്ട് വരും, വണ്ടി സ്റ്റാർട്ടാകും. ചിലപ്പോൾ ക്രാങ്ക് ആയാലും കറണ്ട് വരത്തില്ല. അപ്പോൾ എപ്പോഴും കംപ്ലയിൻ്റ് ഇല്ല. ഇതാണ് ഇതിൻ്റെ വണ്ടിയുടെ പ്രശ്നം. ഇപ്പോൾ ചാവി ഒന്ന് ഓണാക്കി, ചാവി ഓണാക്കുമ്പോൾ ഇതിൽ കറണ്ട് വരുന്നുണ്ട്. ഓഫ് ചെയ്ത് ഓണാക്കി, ഒന്നുകൂടെ ഓഫ് ചെയ്ത് ഓണാക്കി, ചാവി ഊരിയിട്ടൊന്ന് ഓഫ് ചെയ്ത് ഓണാക്കി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത് ഒന്നുകൂടെ ഓഫ് ചെയ്ത് ഓണാക്കി. ഇപ്പോൾ കറണ്ട് വരുന്നുണ്ട്. ഓഫ് ചെയ്ത്. അപ്പോൾ ഇപ്പോൾ കറണ്ട് വരുന്നുണ്ട്. ഈ റിലേ പമ്പിൻ്റെ റിലേ ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഇതേ സിംറ്റംസ് തന്നെ വേറെ റിലേ പോയി കഴിഞ്ഞാലും കംപ്ലയിൻറ്റ് കാണിക്കുന്നു. ഇതാണ് നമ്മൾ നേരത്തെ മാറിയിട്ട റിലേ. നമ്മളിപ്പോൾ പുതിയ റിലേ ആണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. ഈ റിലേ പോയി കഴിഞ്ഞാൽ ചാവി ഓൺ ആക്കുമ്പോൾ ഇമോബിലൈസറിൻ്റെ ലൈറ്റ്, അതുപോലെ തന്നെ എൻജിൻ വാണിംഗ് ലൈറ്റ് കാണിക്കത്തില്ല. ഇത് ECM റിലേ ആണ് വരുന്നത്. അപ്പോൾ ഇത് കാണിക്കാതെ വന്നു കഴിഞ്ഞാലും വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഈ ഒരു റിലേ മാറ്റിയിട്ട് കസ്റ്റമറെ പറഞ്ഞു വിട്ടത്. കാരണം ഇതിൻ്റെ ആണെന്ന്, കാരണം കസ്റ്റമർക്കും കൺഫേം ഇല്ല ആ ലൈറ്റ് കത്തുന്നുണ്ടോന്ന്. കാരണം വഴി കിടക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഈ ഒരു റിലേ മാറ്റി. പക്ഷേ ഈ റിലേയുടെ കംപ്ലയിൻറ്റ് അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പമ്പ് റിലേയുടെ കംപ്ലയിൻറ്റ്. കാരണം നമുക്കൊരു വട്ടം കംപ്ലയിൻറ്റ് കിട്ടി. എപ്പോഴും കംപ്ലയിൻറ്റ് ഇല്ല, നമുക്കൊരു വട്ടം കംപ്ലയിൻറ്റ് കിട്ടി. അപ്പോൾ ഈ റിലേ ആണ് നമുക്ക് മാറേണ്ടത്. ഈ റിലേയുടെ കംപ്ലയിൻറ്റ് കൊണ്ടാണ് വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ട് ആവാത്തത്. അപ്പോൾ ഈ റിലേ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ റിലേക്ക് കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ, എപ്പോഴും കംപ്ലയിൻറ്റ് ഇല്ല വണ്ടിക്ക്, പക്ഷേ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല, പമ്പിൽ കറണ്ട് പോകത്തില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വണ്ടിയുടെ കംപ്ലയിൻറ്റ്. അതായത് വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ട് ആവുന്നുണ്ട്, ഇടയ്ക്ക് സ്റ്റാർട്ട് ആവുന്നില്ല. വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഓടും, ഈ റിലേ വർക്കാവും. പക്ഷേ ഇടയ്ക്ക് നമ്മൾ ക്രാങ്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങ് സ്റ്റാർട്ടാവും. ചിലപ്പോൾ സ്റ്റാർട്ട് ആവാത്ത അവസ്ഥയിൽ നമ്മൾ 1, 2, 3 വട്ടമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ റിലേയിൽ കറണ്ട് വന്നിട്ട് വണ്ടി സ്റ്റാർട്ടാവും. ഇതാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ ഈ റിലേ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ റിലേ മാറ്റിയിടാം. ഇത് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ റിലേ സിമ്പിളായിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ റിലേ സിമ്പിളായിട്ട് ഊരി വരും. പക്ഷേ നമുക്ക് റിലേന്ന് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കംപ്ലയിൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കില്ല. ഇതിനുള്ളിലാണ്, ഇത് സീൽഡ് റിലേ ആണ് വരുന്നത്. അപ്പോൾ ഈ റിലേ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ പുതിയ റിലേ, ഇതാണ് ഇതിൻ്റെ പഴയ റിലേ വരുന്നത്. സെയിം റിലേ തന്നെയാണ് വരുന്നത്. ഈ 3 റിലേയും സെയിം റിലേ തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ റിലേ ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് കയറ്റി വെക്കുക. ഈ ലോക്ക് ഈ ഭാഗത്താണ് വരുന്നത്. ഇത് ജസ്റ്റ് കയറ്റി വെക്കുക, ലോക്കിൽ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ പുതിയ റിലേ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പഴയ റിലേ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ കംപ്ലയിൻറ്റ്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പമ്പ് അതേ പമ്പിൻ്റെ വയറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചാവി ഓണാക്കി, പമ്പ് വർക്ക് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓഫ് ചെയ്തു, ഓണാക്കി, ഓഫ് ചെയ്തു, ഓണാക്കി, ഓഫ് ചെയ്തു, ഓണാക്കി, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. ഇപ്പോൾ ഇഗ്നീഷൻ ഓണാണ്. ഓഫ് ചെയ്തു, ഇഗ്നീഷൻ ഓൺ ചെയ്തു, ഓഫ് ചെയ്തു, ഇഗ്നീഷൻ ഓൺ ചെയ്തു, ഓഫ് ചെയ്തു, കട്ട് ഓഫായി, വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. ഇഗ്നീഷൻ ഓൺ ചെയ്ത് നമ്മളൊരു 3 സെക്കൻഡ് 4 സെക്കൻഡ് ആകുമ്പോഴത്തേക്ക് കട്ട് ഓഫ് ആവും. ഇപ്പോൾ ഇഗ്നീഷൻ ഓണാണ്, പമ്പിലോട്ട് കറണ്ട് പോകുന്നത്. പമ്പ് കട്ട് ഓഫായി സ്റ്റാർട്ട് ആവുന്നു. അപ്പോൾ ഈ കംപ്ലയിൻറ്റ് എപ്പോഴും ഇല്ല. ഇപ്പോൾ കസ്റ്റമർ 2-3 ദിവസമായിട്ട് വന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ കംപ്ലയിൻറ്റ് ഇല്ല, വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്, പമ്പിലും കറണ്ട് വരുന്നുണ്ട്, റിലേ എല്ലാം ഓക്കെയാണ്. ഇഗ്നീഷൻ ഓൺ ആക്കുമ്പോൾ ഇവിടെ ടിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്, റിലേയിൽ എല്ലാം ഓക്കെയാണ്. ഈ പറയുന്ന പോലെ ലൈറ്റുകളൊന്നും കാണിക്കാതിരിക്കുന്നില്ല, ലൈറ്റ് കാണിക്കുന്നുമുണ്ട്.
നമ്മളൊരു ഈ റിലേ ഒന്ന് മാറ്റി വിട്ട് നോക്കി. കാരണം ഈ കംപ്ലയിൻ്റ് ആണോന്ന്, ഈ ലൈറ്റ് കത്തുന്നുണ്ടോയെന്ന് കസ്റ്റമർക്ക് അറിയില്ല. വഴി കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ഒരു റിലേ മാറ്റി വെച്ച് നോക്കി. എന്നിട്ടും വണ്ടിക്ക് ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആ സെയിം കംപ്ലയിൻ്റ് തന്നെ വരുന്നുണ്ട്. ഈ കംപ്ലയിൻറ്റ് റെഗുലറായിട്ട് വരുന്നില്ല, ഇടയ്ക്കിടയ്ക്കാണ് ഈ കംപ്ലയിൻറ്റ് വരുന്നത്. അപ്പോൾ ഈ റിലേയുടെ കംപ്ലയിൻറ്റ് കൊണ്ടാണ് ഈ വണ്ടി സ്റ്റാർട്ട് ആവാതെ വന്നത്. നമുക്ക് സ്റ്റാർട്ട് ആകാതിരുന്നാൽ മാത്രമേ കംപ്ലയിൻറ്റ് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. കാരണം കസ്റ്റമർ കൊണ്ടുപോകുന്ന വണ്ടി കസ്റ്റമർക്ക് അറിയില്ല പമ്പിൻ്റെ മുകളിൽ കേൾക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വണ്ടി ഓടിച്ചിട്ട് കുറേ ദൂരം ഓടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ചെയ്തിട്ട് പിന്നെ സ്റ്റാർട്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇഗ്നിഷൻ ഓൺ ചെയ്തിട്ട് പമ്പിൻ്റെ മുകളിൽ കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാം. ചിലപ്പോൾ അന്നേരം രണ്ടാമത് ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ ഈ റിലേ വർക്കാവും, പമ്പിൻ്റെ മുകളിൽ കേൾക്കുകയും ചെയ്യും. ഈ സ്റ്റാർട്ട് ആവാതിരിക്കുന്ന അവസ്ഥയിൽ ചാവി ഓൺ ആക്കിയിട്ട് ഈ പമ്പിൻ്റെ മുകളിൽ കേൾക്കുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കുക. ഈ പമ്പിൻ്റെ മുകളിൽ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പമ്പിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ട് വരാം. അതുപോലെ തന്നെ ഈ റിലേ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ വരാം. ഇതുപോലെ തന്നെ ആ എൻജിൻ വാർണിംഗ് ലൈറ്റ്, അതുപോലെ തന്നെ ഇമ്മൊബിലൈസറിൻ്റെ ലൈറ്റ് കത്തുന്നില്ലെങ്കിൽ ഈ രണ്ടാമത്തെ റിലേ ആയിരിക്കും കംപ്ലയിൻറ്റ് വരുന്നത്. ഈ വയർ വരുന്ന റിലേ ആയിരിക്കും കംപ്ലയിൻറ്റ് വരുന്നത്. പമ്പിലോട്ട് പോകുന്നത്, പമ്പിൻ്റെ റിലേ വരുന്നത് ഈ റിലേ ആയിരിക്കും. ഈ കളറുള്ള റിലേ, ഈ കളർ വരുന്ന വയറിൻ്റെ റിലേ ആയിരിക്കും. ഇത് ECM റിലേ ആണ് വരുന്നത്. ഈ റിലേക്ക് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻജിൻ വാർണിംഗ് ലൈറ്റ്, അതുപോലെ തന്നെ ഇമ്മൊബിലൈസർ ലൈറ്റും കത്തില്ല. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലയിൻറ്റ് ഈ റിലേ, പമ്പിൻ്റെ റിലേ പോയതായിരുന്നു വണ്ടിയുടെ കംപ്ലയിൻറ്റ്. വണ്ടിക്ക് എപ്പോഴും കംപ്ലയിൻ്റ് ഇല്ല. അതാണ് ഈ എപ്പോഴും കംപ്ലയിൻ്റ് ഇല്ലാത്ത വണ്ടിയുടെ കംപ്ലയിൻറ്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാടായിരിക്കും. കാരണം കംപ്ലയിൻറ്റ് വന്നാൽ മാത്രമേ നമുക്ക് എന്താണെന്ന് നോക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ 2 വട്ടം കസ്റ്റമർ വണ്ടി കൊണ്ടുവന്നപ്പോഴും വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. കുറേ ദൂരം ഓടിച്ച് ഓഫ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. പക്ഷേ വണ്ടി കസ്റ്റമർ ഓടിക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഇപ്പോൾ നമുക്ക് രാവിലെ കസ്റ്റമർ വണ്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് നമുക്ക് ആ കംപ്ലയിൻറ്റ് കറക്റ്റായിട്ട് കിട്ടി. പമ്പിലോട്ട് കറണ്ട് വരുന്നില്ല, അതായിരുന്നു കംപ്ലയിൻറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ആ റിലേ ഒന്ന് മാറ്റി വെച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. വലിയ വിലയൊന്നും വരുന്നില്ല ആ റിലേക്ക്. ഇപ്പോൾ വണ്ടി ഓടിച്ചിട്ട് കുറേ ദൂരം ഓടിച്ചിട്ട് ഓഫ് ചെയ്ത്, കുറേ ദൂരം പോകണമെന്നില്ല, ഓഫ് ചെയ്തു പിന്നെ സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോൾ ഈ സ്റ്റാർട്ട് ആവാത്ത അവസരത്തിൽ ഇഗ്നിഷൻ ഓൺ ചെയ്തിട്ട് ഈ പമ്പിലോട്ട് കറണ്ട് പമ്പിൽ മൂളിച്ച് കേൾക്കുന്നുണ്ടോയെന്ന് കറക്റ്റായിട്ട് നോക്കി. ഇത് മാരുതി 800 mpfi വണ്ടിയാണ്. ഇത് സ്റ്റാർട്ടിംഗ് ട്രബിളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.